ഇമ്മാനുവൽ സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഡിഷ് ചിക്കൻ കബ്സയാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ, ചിക്കൻ 1 കിലോ ചിക്കൻ 4 പീസാക്കി മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ട് അരമണിക്കൂർ ഞാൻ വെച്ചിരുന്നു. പിന്നെ ഒരു സവോള ചെറുതായി അരിഞ്ഞത്, ഒരു സവോള. പിന്നെ വേണ്ടുന്ന മസാല, കുരുമുളക് പൊടി 1/2 ടീസ്പൂണ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി, ഒരു 2 നുള്ള് പട്ടപ്പൊടി, 2 നുള്ള് ഗ്രാമ്പൂവിൻ്റെ പൊടി, 1/2 ടീസ്പൂൺ ചിക്കൻ മസാല പൗഡർ. ഇത്രയും മസാല നമുക്ക് വേണ്ടുന്നത്. പിന്നെ ടൊമാറ്റോ പേസ്റ്റ് ശകലം നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട് ആവശ്യത്തിന്. പിന്നെ ഒരു 3 തക്കാളി ഇതേപോലെ വലുപ്പത്തിൽ അരിഞ്ഞത്, 3 തക്കാളി. ഇത്രയുമാണ് നമുക്ക് ചിക്കൻ കബ്സയ്ക്ക് വേണ്ട മസാലയ്ക്ക് വേണ്ടുന്ന കൂട്ടുക. നമ്മൾ പാൻ വെച്ച് ചൂടായി 4 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒഴിച്ച സൺഫ്ലവർ ഓയിലാണ്. 4 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച സവാള ഇതിലേക്ക് ഇടും. നമ്മൾ സവാള ഇട്ട് കഴിഞ്ഞ് ഒരുപാട് മൂക്കണ്ട. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മസാലപ്പൊടികൾ എല്ലാം ചേർക്കാം. മസാലപ്പൊടി ചേർത്ത് ഒന്ന് ഇളക്കിയിട്ട് നമുക്കതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി, നമുക്കിതിലേക്ക് ടൊമാറ്റോ പേസ്റ്റ് കുറച്ച് ആഡ് ചെയ്ത്, ഒരു 1.5 ടേബിൾ സ്പൂണ് ടൊമാറ്റോ പേസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുക്കും. ഇത് നന്നായിട്ട് നമുക്കൊന്ന് യോജിക്കും. നമുക്ക് ഉപ്പ് ശകലം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ചേർക്കാം. നമുക്കിനി ഇതിലേക്ക് ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിക്കും. നമ്മളൊരു അറബിക് ചിക്കൻ കബ്സയാണ് ഉണ്ടാക്കുന്നത്. ഈസി അറബിക് ചിക്കൻ കബ്സയാണ്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും, നല്ല ടേസ്റ്റിയാണ്. നമുക്കിതിലേക്ക് തിളച്ച വെള്ളം ആവശ്യത്തിനുണ്ട്. തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ചിക്കൻ വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം. ഇത്രയും വെള്ളം നമുക്ക് മതി ചിക്കൻ വേവാനുള്ള വെള്ളം. ഇത് ഈ വെള്ളത്തിലാണ് നമുക്ക് ചോറ് വേവിക്കേണ്ടത്. അത് ഇത്രയും വെള്ളം ഇരിക്കാം. എന്നിട്ട് ഉപ്പ് നോക്കണം. ഇനി വേണമെങ്കിൽ നമുക്ക് ചൂട് ഉപ്പ് ചേർക്കാം. അപ്പോൾ ഉപ്പ് ആവശ്യത്തിനുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം 20 മിനിറ്റ്. നമ്മുടെ ചിക്കൻ ഇപ്പോൾ വെന്തോ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചിക്കൻ മാത്രം ഒരു ഡിഷിലേക്ക് മാറ്റിയെടുക്കാം. നമ്മൾ ചിക്കനെ നമുക്ക് ഒന്ന് ഓവനിൽ വെച്ചൊന്ന് മുകൾ വശം നമുക്കൊന്ന് ബ്രൗൺ ആക്കി എടുക്കണം. ഇപ്പോൾ ഈ ചിക്കൻ്റെ പീസ് നമ്മൾ ബേക്ക് ചെയ്യുന്ന ട്രേയിലോട്ട് മാറ്റിയിട്ടുണ്ട്, പീസ് മാത്രമായിട്ട്. നമ്മൾ ചിക്കൻ എടുത്ത ബാക്കി ഗ്രേവി ഇത്രയുമാണ്. അതിനകത്ത് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. തിളച്ച വെള്ളമാണ്. നമ്മൾ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു. എന്നിട്ട് നമുക്ക് ഉപ്പൊന്നും നോക്കണം. ഉപ്പ് ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കൂടെ ആവശ്യമുണ്ട്. കുറച്ച് ഉപ്പ് ആവശ്യത്തിനിട്ട് കൊടുക്കും. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിതിൽ ഞാൻ 250 ml കപ്പിന് 2.5 കപ്പ് അരിയാണ്. അരമണിക്കൂർ ബസ്മതി റൈസ് അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് അരിച്ചെടുത്താണ്. ഇത് നമുക്ക് ഈ വെള്ളത്തിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
ഞങ്ങളുടെ ചാനലിൻ്റെ പേര് ഞങ്ങൾ മാറ്റിയിട്ടുണ്ട്. നേരത്തെ ഇമ്മൂസ് കിച്ചൺ എന്നായിരുന്നു. അത് ഒത്തിരി പേരുള്ളതുകൊണ്ട് വരാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾ ഇമ്മാനുവൽ പേര് മാറ്റി. ഇമ്മാനുവൽ സ്മാർട്ട് കിച്ചൺ എന്നാക്കിയിട്ടുണ്ട്. ഇമ്മൂസ് മാറ്റി. അപ്പോൾ വെള്ളം നമുക്കിപ്പോൾ ആവശ്യത്തിന് ഒരു കുറച്ചുകൂടെ വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിന് മുകളിൽ ഭാഗത്ത് 1 ഇഞ്ച് ഇതിൽ നിൽക്കുന്ന പോലെ നമുക്ക് വെള്ളം, ഇത്രയും വെള്ളം, അതായത് മുങ്ങി റൈസ് താഴെ 1 ഇഞ്ച് ഇതിൽ വെള്ളം മുങ്ങി നിൽക്കുന്ന പോലെ. പിന്നെ നമുക്ക് വേവുമ്പോൾ ചെറിയ തീയിൽ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഇടയ്ക്ക് വെന്തില്ലെങ്കിൽ ഒരു തുള്ളി മേളി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അരി ഇട്ടതിന് ശേഷം ഇളക്കി ഉപ്പും പാകത്തിനാണെന്ന് നോക്കി ഇതുപോലെ പരുവത്തിന് വെച്ചിട്ട് ചെറിയ തീയിൽ നമുക്കിത് വേവിച്ച് പറ്റിച്ചെടുക്കണം. നമ്മൾ ഊറ്റത്തില്ല, വേവിച്ച് പറ്റിച്ചെടുക്കണം. ചെറിയ റെഡിയായി നോക്കാം. ഓക്കെ, നമ്മുടെ റൈസ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നോക്കട്ടെ. ഓക്കെ, വെള്ളമെല്ലാം പറ്റി നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് റൈസിൻ്റെ പരുവ്. നമുക്കിതിൻ്റെ മുകളിലോട്ട് നമ്മുടെ ചിക്കൻ ഞാൻ പീസെടുത്ത് ഓവനകത്തോട്ട് ഒരു ബ്രൗൺ കളർ ആവാൻ വേണ്ടി ഒന്ന് വെച്ചു, ജസ്റ്റ് അതിൻ്റെ മേൾവശം. ഓവൻ ഇല്ലാത്തവർ ഇത് ഒരെണ്ണയിലോ ഒരു ചാല എണ്ണ തൂത്തിട്ട് അതിലോട്ട് ഇട്ട് മേൾവശം ഒന്ന് തിരിച്ചും മറിച്ചും കൊടുത്ത് അങ്ങനെ ബ്രൗൺ ആക്കി എടുത്താൽ മതി. പിന്നെ നമുക്ക് ഇതിൻ്റെ മേളിലോട്ട് വെച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഞാൻ ഇച്ചിരി ബദാം സ്ലൈസ് ആക്കിയത് എനിക്ക് കിട്ടിയത്. ബദാം സ്ലൈസ് ആക്കിയത് ഞാനൊന്ന് എണ്ണയിലൊന്ന് മൂപ്പിച്ച് മുന്തിരിങ്ങ, ഉണക്ക മുന്തിരിങ്ങ ഇത് എടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അറബിക് കബ്സ ഞാനിതിൻ്റെ ചേരുവ ചേർത്ത് എല്ലാവർക്കും സ്പൈസായിട്ട് വേണമെങ്കിൽ എരിവ് കൂടുതൽ ചേർക്കാം. അതിൻ്റെ എല്ലാ അളവിൻ്റെ ഇതിപ്പോൾ ഞാൻ അറബിക്ക് കബ്സ ആയതുകൊണ്ട് എരിവ് അധികം വേണ്ട, അതുകൊണ്ടാണ് അത്രയും ചേർത്ത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ ചിക്കൻ കബ്സ റെഡി ആയിട്ടുണ്ട്. അറബിക് ചിക്കൻ കബ്സയാണ്. ഈസി ആയിട്ട് നമുക്ക് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് ഞാൻ കാണിച്ചു തന്നത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ നല്ലതാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇത് അപ്പം നമുക്ക് അടുത്ത ഡിഷുമായി ദേ പോയി ദാ വന്നു.